എല്ലാവർക്കും നമസ്കാരം. സനാദ്രി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു അടിപൊളി ഈവനിങ് സ്നാക്കാണ്. ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമുക്ക് 2 സ്നാക്ക് തയ്യാറാക്കി എടുക്കാം വളരെ എളുപ്പത്തിൽ. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതിന് മുന്നായിട്ട് ആരെങ്കിലും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരുള്ളൂ. എങ്കിൽ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. അതീവ രുചികരമായിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള 2 ഈവനിങ് സ്നാക്കാണ് നമ്മൾ ഒരൊറ്റ ഇൻഗ്രീഡിയൻ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാൻ പോകുന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. പൈനാപ്പിൾ, അതായത് കൈതച്ചക്കയാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ മാർക്കറ്റുകളിൽ വളരെ വിലക്കുറവിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാധനമാണ് ഈ കൈതച്ചക്ക. അപ്പം ഞാൻ അതൊന്ന് വൃത്തിയാക്കി എടുത്തേക്കട്ടെ. അപ്പം നമ്മൾ അത് ഒരുപാട് വലിപ്പമുള്ളതൊന്നും അല്ല, ഞാനൊരു ഇടത്തരമാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് ചെറിയ ചെറിയ സ്ലൈസായിട്ട് നമുക്കിതൊന്ന് കഷ്ണിച്ചെടുക്കാം. അപ്പം നമ്മൾ അതിൻ്റെ നടുവേ ഒന്ന് നടുഭാഗത്തൂടെ മുറിച്ചിട്ട് നമുക്കത് ചെറുതായിട്ട് എടുക്കാമേ. ചിലരൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഈ കൂഞ്ഞി എന്ന് പറയുന്ന ഭാഗം എടുക്കാറില്ല. അത് ചൊറിയുമെന്നുള്ള ഒരു കൺസെപ്റ്റോടു കൂടിയാണ് അവർ എടുക്കാത്തത്. പക്ഷേ ഇത് നന്നായിട്ട് പഴുത്തതുകൊണ്ട് ചൊറിയില്ല. അപ്പം ഞാനിതെല്ലാം നന്നായിട്ട് ചെറുതാക്കിയിട്ട് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഒരു കനത്തിൽ ഇത്രയും ഒരു വലിപ്പത്തിലാണ് ഞാൻ ഈ ബജ്ജി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അതിനായിട്ട് ഞാൻ കുറച്ച് കടലമാവ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 2-3 സ്പൂണ് കടലമാവാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത്തിരി വലിയ സ്പൂൺ കടലമാവ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി 1 സ്പൂണോളം നമുക്ക് മുളക് പൊടി ഇതിലേക്ക് ചേർക്കാം. 1/2 സ്പൂണ് കായപ്പൊടി അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് സോഡാപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്. അപ്പം നമ്മൾ ഇത്രയും ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒരു ദോശമാവൊക്കെ നമ്മൾ വീടുകളിൽ തയ്യാറാക്കില്ലേ, അപ്പോൾ അതേ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് നന്നായിട്ട് ഇളക്കി ഈ മിക്സ് കുഴച്ചെടുക്കാം. അപ്പോൾ എന്തെങ്കിലും കട്ടയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പോവാനായിട്ട് നന്നായിട്ട് നമുക്കിന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് ഞാനിത് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, നമ്മുടെ ഈ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ കട്ടകളുണ്ട്. അപ്പോൾ ഞാൻ ചെറുതായിട്ട് ഈ തവി കൊണ്ട് തന്നെ വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിത് വേണ്ടത്. അതിനുശേഷം നമുക്കിതൊരു 15 മിനിറ്റ് നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്കൊരു പാൻ എടുക്കാം. പാൻ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ എപ്പോഴും ചെയ്യുന്ന തൊട്ട് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ഈ കൈതച്ചക്കയുടെ ബജി തയ്യാറാക്കാൻ തുടങ്ങാം. അപ്പോൾ എണ്ണ ചൂടായോന്നറിയാൻ നമുക്കൊരു ഡ്രോപ്പ് ഈ ഒരു മാവ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലതായിട്ട് എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൈനാപ്പിൾ നമുക്ക് ചെറുതായിട്ട് ഈ മാവിൽ മുക്കി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നന്നായിട്ട് വറുത്ത് കോരിയെടുക്കാം. വളരെ സിമ്പിളായിട്ട് നമ്മൾ തയ്യാറാക്കിയ വളരെ എളുപ്പത്തിൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. ഇത് പുറമേ ഒരു നല്ല ക്രിസ്പി, അകത്തോട്ട് ചെല്ലുമ്പോൾ നല്ലൊരു സ്വീറ്റ്, ഒരു മധുരമൊക്കെ ആകുമ്പോഴത്തേക്കും കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ്. അപ്പം ഞാനിത് മറ്റൊരു തരത്തിലൂടെ ഇത് തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. വളരെ സ്വീറ്റ് ആയിട്ടുള്ള ഒരു തരത്തിലൂടെ ഞാൻ ഇതേ സെയിം സാധനം തയ്യാറാക്കി കാണിക്കുന്നുണ്ട്. ഇനി ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 4 സ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 4 സ്പൂൺ ആകുമ്പോൾ ഒരു 2 സ്പൂണ് വെള്ളം, അതുപോലെ ഞാൻ ഒരു 1/2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി അത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് നല്ലൊരു പഞ്ചസാര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്താണ്ടോ ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാമേ. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ കുറച്ച് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന ബജി ഒന്നിട്ട് കൊടുക്കുകയാണ്. അത് എല്ലാം ഒരു മൊത്തം ഇടുന്നില്ല, കുറേശ്ശെയായിട്ട്. കുഞ്ഞുങ്ങൾക്കൊക്കെ മധുരമുള്ള സ്നാക്കുകൾ കഴിക്കാനായിട്ട് വളരെ താല്പര്യമായിരിക്കും. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് മാത്രമായിട്ട് എടുത്തിട്ട് ഒരു ബൗളിലേക്ക് ഇട്ടു. അതിൻ്റെ മുകളിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ പഞ്ചസാര പാനിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ട്, വളരെ സിമ്പിളായിട്ട് ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് കൊണ്ട് തന്നെ നമ്മൾ 2 ഈവനിങ് സ്നാക്കാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായ നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക. അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ടേക്ക് കെയർ, ബൈ ബൈ.